പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുമായി തെരഞ്ഞെടുപ്പിലേക്കുള്ള പലതരത്തിലുള്ള തന്ത്രങ്ങൾ ഒരിക്കലും മറുതന്ത്രം ഒരിക്കലും ഒക്കെയാണ് വിശാല പ്രതിപക്ഷ സഖ്യം ഇതുവരെയും അനങ്ങി തുടങ്ങിയിട്ടില്ല. എങ്കിലും അത് ഒരു തരത്തിലും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബി ജെ പി നടത്തുന്നു. മൂന്ന് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം വലിയൊരു ആത്മവിശ്വാസം ഇപ്പോൾ ബി ജെ പിക്ക് കൈവന്നിട്ടുണ്ട്. ഈ വർഷം 6 സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൂടി നടക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലേക്ക് പാർട്ടിക്ക് കടക്കേണ്ടി വരും. അതിപ്പോൾ തന്നെ ഏതാണ്ട് തുടങ്ങാനാണ് ബി ജെ പിയുടെ നീക്കം. ഈ വർഷം അവസാനം മുതൽ നരേന്ദ്രമോദിയുടെ റാലികൾ നടത്താനുള്ളൊരു തീരുമാനം ബി ജെ പി കഴിഞ്ഞ ദിവസം കൈക്കൊണ്ടിരുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ ഓരോ സംസ്ഥാനത്തും നടത്തുക എന്നൊരു നിർദ്ദേശം സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ 100 റാലികൾ മോദി നടത്തുമ്പോൾ തന്നെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയും എന്ന് ബി ജെ പി കരുതുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് പ്രതിപക്ഷ നിരയിൽ എന്ത് തരത്തിലുള്ള ഐക്യമുണ്ടാകും എന്നത്. കാരണം എല്ലാ പാർട്ടികളും ഒന്നിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, മോദി എതിർക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് ക്ഷീണമാകും എന്നാണ് ബി ജെ പി വിലയിരുത്തുന്നത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അത് തടയാനുള്ള നീക്കങ്ങൾ നടത്താനുള്ള ഒരു തീരുമാനം ബി ജെ പി കൈക്കൊണ്ടിട്ടുണ്ട്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കിട്ടാവുന്ന എല്ലാ ചെറിയ പാർട്ടികളെയും കൂടെ നിർത്തുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തിപ്രം മൂത്ത ഈ തെരഞ്ഞെടുപ്പിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച പാർട്ടിയാണ്. ആ പാർട്ടി കൂടി കോൺഗ്രസ്, CPM എന്നീ പാർട്ടികളുടെ സഖ്യത്തിൽ ചേർന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ 2 ലോക്സഭാ സീറ്റുകളും ബി ജെ പിയുടെ കയ്യിലാണ്. അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് പാർട്ടി വിലയിരുത്തുന്നു. അതുകൊണ്ട് തിപ്രം മൂത്തയെ കൂടെ നിർത്തുക, അവർ പറയുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കുക എന്നതാണ് ബി ജെ പി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അമിത്ഷായും ജെ പി നഡ്ഡയും ഇന്നലെ തിപ്രം മൂത്ത നേതാവ് പ്രദീപ് ദേവ് വർമ്മയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും പല സംസ്ഥാനങ്ങളിലും പലതരത്തിലുള്ള തന്ത്രങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം മമതാ ബാനർജിയെയും മറ്റും കോൺഗ്രസിൻ്റെ ആ സഖ്യത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ചില നീക്കങ്ങൾ ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് കാണുന്നുണ്ട്. കേരളത്തിൽ പോലും മൃദു സമീപനം ബി ജെ പി സ്വീകരിക്കുന്നത് കോൺഗ്രസിൻ്റെ ശക്തി എങ്ങനെയും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ പ്രാദേശിക പാർട്ടികളും കേരളത്തിൽ CPM ഒക്കെ കൂടുതൽ സീറ്റുകൾ നേടുന്നതിൽ ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. പക്ഷേ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന വലിയ ഒരു സഖ്യം ഉണ്ടാകുന്നത് എങ്ങനെയും തടയുക എന്നതാണ് കോൺഗ്രസ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ശരി, പ്രശാന്ത് രഘുവംശമാണ് വിവരങ്ങൾ നൽകിയത്. പ്രശാന്ത് പറഞ്ഞു നിർത്തിയതിലുണ്ട് കേരളത്തിലെ ബി ജെ പിയുടെ ഏതാണ്ടൊരു മെല്ലപ്പോക്കിൻ്റെ, ഏതാണ്ടൊരു മൗനം പാലിക്കുന്നതിൻ്റെ കൃത്യമായ രാഷ്ട്രീയം. വേഗം തിരിച്ചറിയാം.